കേരള കർണാടക ലക്ഷദ്വീപ് തീരങ്ങളിൽ ഇന്നും നാളെ മണിക്കൂറിൽ 65 കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിന് സാധ്യത. മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകരുതെന്ന് അറിയിച്ചു. കേരള തീരത്ത് വിഴിഞ്ഞം മുതൽ കാസർഗോഡ് വരെ ഉയർന്ന തിരമാലയ്ക്കും സാധ്യത. മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കണമെന്നും മത്സ്യബന്ധന ബോട്ടുകളും വള്ളങ്ങളും ഹാർബറിൽ സുരക്ഷിതമായി കെട്ടിയിട്ട് സൂക്ഷിക്കണമെന്നും ബീച്ചിലേക്കുള്ള യാത്രകളും കടലിലിറങ്ങിയുള്ള വിനോദങ്ങളും പൂർണ്ണമായും ഒഴിവാക്കണമെന്നും അറിയിച്ചു. ഗുജറാത്ത് തീരം മുതൽ കേരള തീരം വരെ തീരദേശ ന്യൂനമർദ്ദ പാത്തി നിലനിൽക്കുന്നു. ബംഗാൾ ഉൾക്കടലിലെ ചക്രവാത ചുഴി നിലവിൽ മധ്യപടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ വടക്കൻ ആന്ധ്രാപ്രദേശിന് സമീപമായി നിലനിൽക്കുന്നു. കേരളത്തിൽ അതിതീവ്ര മഴ തുടരും. ഉരുൾപൊട്ടലിന് സാധ്യതയുള്ളതിനാൽ മലയോര മേഖലകളിലുള്ളവർ കൂടുതൽ ജാഗ്രത പാലിക്കണം. ജലനിരപ്പ് ഉയർന്നതോടെ പത്തനംതിട്ട മണിയ ഡാം തുറന്നു. പമ്പ കക്കട്ട തീരങ്ങളിൽ താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്ന് അറിയിച്ചു. ഇടുക്കി കല്ലാർകുട്ടി ഡാമിന്റെ ഷട്ടറുകളും തുറന്നു. പാമ്പള ഡാമിന്റെ 2 ഷട്ടറുകളും തുറന്നു. മുതിരപ്പുഴയാർ തീരദേശവാസികൾ ജാഗ്രത പാലിക്കണമെന്നും അറിയിച്ചു. തൃശ്ശൂരിൽ ഭൂമി വിറച്ചതായി റിപ്പോർട്ട്. ഇടിമുഴക്കം പോലെ ശബ്ദം കേട്ടതായും നാട്ടുകാർ. ഇന്ന് രാവിലെ 8:17 സംഭവം. ആമ്പല്ലൂർ, കല്ലൂർ, മുളയം, മണ്ണൂത്തി തുടങ്ങിയ പ്രദേശങ്ങളിലാണ് സംഭവം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്.